ന്യൂ സ്റ്റാർ കറി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റവ ഇഡ്ഡലിയാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് റവ ഇഡ്ഡലി. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്, ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഒരര കഷ്ണം ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം സവോള അതും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പുണ്ട്, ഒരു ടീസ്പൂൺ ഉഴുന്ന് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ കടുക് വേണം, വെളിച്ചെണ്ണ വേണം, പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ നമുക്ക് മല്ലിച്ചപ്പും ആവശ്യമുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പം ചേർക്കുന്നില്ല. ഒരര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യമാണ്. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് നമുക്ക് കടലപ്പരിപ്പും ഉഴുന്നും ചേർത്ത് കൊടുക്കാം. തീ നന്നായി കുറച്ച് വെക്കുക. സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റുക. കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം, ബാക്കിയുള്ളത് ചേർത്താൽ മതി. തീ കുറച്ച് തന്നെ വെക്കുക. ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ക്യാരറ്റ് ആയി വന്നിട്ടുണ്ട്, എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ തീ കുറച്ച് വെക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതൊക്കെ ചെയ്യുമ്പം കടലപ്പരിപ്പ് ഉഴുന്നൊക്കെ ചിലപ്പം കരിയാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് റവയൊന്ന് വറുത്ത് കൊടുക്കുക. വറക്കാത്ത റവയായി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് നന്നായിട്ട് വറുത്ത് കൊടുത്താൽ മതി. വറുത്ത റവയാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് എല്ലാം അടുത്തും ഒന്ന് ഇളക്കി കൊടുക്കുക, എല്ലാം ഒന്ന് മിക്സ് ആകുന്ന വരെ. ഒരുപാട് സമയം വറുത്ത് കൊടുക്കരുത്. ആ നമ്മളിങ്ങനെ വറുത്തോടെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു മണം വരും, ആ സമയത്ത് ഓഫ് ചെയ്യണം. ഇത് ഒരുപാട് ബ്രൗൺ കളർ ആകുന്ന വരെ വറക്കാൻ നിൽക്കരുത്. ആയി വന്നിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നന്നായി തടക്കണം, അതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. റവ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഇഡലി മാവിൻ്റെ പാകത്തിനാക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു പാകം വരെ നമ്മൾ വെള്ളം ഒഴിക്കണം. ഞാൻ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് നിറച്ചും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 20 മിനിറ്റ് മൂടി വെക്കാം. 20 മിനിറ്റായി റവ വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി വെള്ളം ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു പാകമായിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കണം വെള്ളം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. പിന്നെ 20 മിനിറ്റിന് ശേഷം ഞാൻ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ നിറച്ചും വെള്ളം എടുത്തിരുന്നു. ഇത്രയേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നോക്കി ഒഴിക്കണം. ഇഡലി മാവിൻ്റെ ആ ഒരു പാകം ആണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. റവ ഇഡലി റെഡിയാക്കാം. ഇഡലി പാത്രത്തിൽ എണ്ണ തേച്ചിട്ടുണ്ട് ഞാൻ. എനിക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഡലി പാത്രത്തിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ആവി വന്നതിന് ശേഷം ഒരു 10 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഓഫ് വെക്കാം. മീഡിയം തീയിൽ വെക്കാം. 10 മിനിറ്റായി നമുക്കിത് ഓഫ് ചെയ്യാം. ഇഡലി റെഡി ആയിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഇഡലി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിലെടുത്താൽ നമുക്ക് 2 പ്രാവശ്യം ഇഡലി ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.